So welcome one and all to our YouTube channel David and Predict. Okay. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ അല്ല, റാദർ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ഇതിന് മുൻപേയുള്ള വീഡിയോയിൽ MSME എന്താണ്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, പുതിയ MSME ഡെഫിനിഷൻ വന്നിരുന്നു, ആ ഡെഫിനിഷനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെയാണ് ഈ MSME രജിസ്റ്റർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ MSME രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പ്രോസസ്സ് ആണോ, നിങ്ങളിത് രജിസ്റ്റർ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആവുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ചെറിയ ചെറിയ ബിസിനസ്സസ് തുടങ്ങിയിട്ടുണ്ടാവും, ബട്ട് ആ ബിസിനസ്സിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഗവൺമെന്റിന്റെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടണമെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടണമെങ്കിൽ നിങ്ങൾ അതിനെ രജിസ്റ്റർ ചെയ്യണം. അതേപോലെ തന്നെ ഈ MSME എന്ന് പറഞ്ഞ സെക്ടറിന് ഗവൺമെന്റ് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തുള്ള മെജോറിറ്റി എംപ്ലോയ്മെന്റും വരുന്നത് MSME സെക്ടറിനാണ്. അതിനെക്കൊണ്ട് ഗവൺമെന്റ് ഒരുപാട്, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മള് ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് വന്നപ്പോൾ ഒരുപാട് അസിസ്റ്റൻസ് MSMEക്ക് കിട്ടിയിട്ടുണ്ട്. ഇവൻ MSMEസിന്റെ എന്താ പറയാ, MSMEസിന്റെ ഡെഫിനിഷൻ വരെ മാറ്റി പണിഞ്ഞ് MSMEസിനെ വളരെ അട്രാക്റ്റീവ് ആക്കി മാറ്റി. അപ്പൊ നിങ്ങൾ ചെറിയൊരു കേക്ക് ഉണ്ടാക്കുന്ന ആളാവും, ഒരു കേക്ക് മാനുഫാക്ചർ ആവും, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്ന ആളാവും, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും MSME. അപ്പൊ MSMEന്റെ ബെനിഫിറ്റ്സ് എന്താണ്, MSMEയില് മൈക്രോ സ്മോൾ മീഡിയം എന്ന് പറയുന്ന ഡിഫറെന്റ് കാറ്റഗറി എങ്ങനെയാണ് വരുത്തുന്നുള്ള വീഡിയോ നമ്മൾ ഇതിന്റെ മുൻപേ പുട്ട് ഓൺ ചെയ്തതാണ്. അതറിയാത്തവർ അതൊന്ന് കാണാൻ, നിങ്ങൾ ഏത് കാറ്റഗറിയിൽ ഓഫ് MSMEയിൽ വരുന്നതാണ്. MSME എന്ന് പറഞ്ഞാൽ ഒന്നല്ല, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞാണ് മൂന്ന് കാറ്റഗറിയാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഒരു MSME രജിസ്റ്റർ ചെയ്യുന്നത്. അതായത് നമുക്കൊരു ഉദ്യോഗ ആധാർ നമ്പർ എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് രജിസ്റ്റർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിന് പല ആൾക്കാരും ക്യാഷ് ചാർജ് ചെയ്യുന്നുണ്ട്, പക്ഷെ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ തന്നെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉദ്യോഗ ആധാറിന്റെ സൈറ്റിൽ പോകണം. നിങ്ങൾക്ക് സൈറ്റിൽ പോവാം, അല്ലെങ്കിൽ MSMEന്റെ സൈറ്റിൽ പോവാം. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പുട്ട് ഓൺ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ആ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് സൈറ്റിലേക്ക് പോവാം. എന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ അടുത്ത സ്ലൈഡ് മുതൽ കാണിച്ചത്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ്, ഓരോന്നായിട്ട് ചെയ്യുക. ഈ നമ്മൾ ഈ ചാനൽ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ പെർപ്പസിനും അതേപോലെ തന്നെ ബഡ്ഡിങ് ഓണ്ടർപ്രണേഴ്സിനും വേണ്ടിയുള്ള ചാനലാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ, താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കാം. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, സോ നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ് ഫുള്ളായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്ന, സോൾവ് ചെയ്യാൻ പറ്റുന്ന ഡൗട്ടാണ് ഞാൻ സോൾവ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ റെഫർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്കുള്ള ഡൗട്ട് ക്ലിയറൻസ് ചെയ്യാൻ പ്രൊവൈഡ് ചെയ്ത് തരാം. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണാം, എവിടെയെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഈ രജിസ്ട്രേഷന് വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ഒന്ന്, നമ്മുടെ ആധാർ കാർഡ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. രണ്ട്, ആ ആധാർ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ, അതായത് ആ ആധാർ കാർഡുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ നമ്മുടെ കയ്യിൽ വേണം, കാരണം OTP ആ നമ്പറിലേക്കാണ് വരിക. മൂന്ന്, നമ്മുടെ പാൻ നമ്പർ നമുക്ക് അറിഞ്ഞിരിക്കണം. നാല്, നമ്മുടെ ബാങ്കിന്റെ പാസ്ബുക്ക്, കാരണം IFSC കോഡും ബാങ്ക് നമ്പറും വേണം. അപ്പൊ ബാങ്കിന്റെ പാസ്ബുക്കും, ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്കിനി ഉദ്യോഗ ആധാർ സൈറ്റിലേക്ക്, അല്ലെങ്കിൽ MSMEന്റെ സൈറ്റിലേക്ക് നമുക്ക് നീങ്ങും. ഓക്കെ, ഇനി MSME എങ്ങനെയാണ് നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ രജിസ്റ്റർ ചെയ്യാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഉദ്യോഗ ആധാറിന്റെ സൈറ്റില് പോവാം, ഓഫീഷ്യൽ രജിസ്ട്രേഷനിൽ പോവാം, അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മിനിസ്ട്രി ഓഫ് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന്റെ സൈറ്റിൽ പോവാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോകാൻ വേണ്ടി ലിങ്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ സൈറ്റിലേക്ക് നിങ്ങൾ മൂവ് ഓൺ ആവും. അവിടെ നിങ്ങൾക്ക് ആദ്യം വരുന്ന പേജ് ഇതാണ്. ഈ പേജിൽ നമുക്ക് ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന്റെ നമ്പറും MSMEസിന്റെ നമ്പേഴ്സും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ ബാക്കോട്ട് നിൽക്കുകയാണ്. കാരണം MSMEസിന് ഒരുപാട് ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സും ഒരുപാട് അതർ ബെനിഫിറ്റ്സും അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ആദ്യം നിങ്ങൾക്ക് ഈ പേജാണ് വരിക. ഈ പേജിൽ നിങ്ങൾക്ക് ഇതൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ആകെ ആവശ്യമുള്ളത് ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണുന്ന ഈ രണ്ട് കോളംസ് ആണ്. ആദ്യം നിങ്ങൾ ഈ രണ്ട് കോളംസ് നിങ്ങൾ എന്ത് ചെയ്യണം, വാലിഡേറ്റ് ചെയ്യണം. അപ്പൊ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ, അതായത് ബിസിനസിന്റെ ഓണറിന്റെ ആധാർ നമ്പർ, അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന ബിസിനസ് ആണെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ, നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പാർട്ട്ണറിന്റെ എന്ത് ചെയ്യുക, ആധാർ നമ്പർ ക്ലിക്ക് ഇവിടെ ടൈപ്പ് ചെയ്യുക. അതേപോലെ തന്നെ അവരുടെ ആധാർ നമ്പറിലുള്ള പോലെ തന്നെ നെയിമും ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ വാലിഡേറ്റ് ചെയ്യുക. നമ്മൾ വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വാലിഡേറ്റ് ചെയ്യുക. അപ്പൊ വാലിഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആധാർ നമ്പറിന്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ ഫോൺ ഏതാണോ അതിലേക്ക് ഒരു OTP വരും, ഒരു മെസ്സേജ് വരും. ഓക്കെ, ആ മെസ്സേജ് ആ OTP എടുത്തുകൊണ്ട് നിങ്ങൾ ഇവിടെ വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ടെക്സ്റ്റ് ബോക്സ് വരും. ആ OTP അവിടെ ക്ലിക്ക് ചെയ്യുക, ഓക്കെ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് എന്ത് കിട്ടും,
നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫോം. അപ്പൊ നമ്മൾ ഉദ്യോഗാധാറിന്റെ സൈറ്റ് കയറിയിട്ട്, എം എസ് എം ഇസിന്റെ സൈറ്റ് കയറിയിട്ട് നമുക്ക് ആദ്യം വന്നിരുന്ന മെനു നമ്മൾ കണ്ടു, ആദ്യം അപ്പിയർ ചെയ്യുന്ന കാര്യം കണ്ടു. അവിടെ നമ്മൾ നമ്മുടെ ആധാർ നമ്പറും അതേപോലെ തന്നെ നമ്മുടെ പേരും ക്ലിക്ക് ചെയ്യുമ്പോൾ, അത് നമ്മൾ വാലിഡേറ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആധാർ നമ്പറിനോട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി വന്നിരിക്കുന്ന ചെറിയൊരു ടെക്സ്റ്റ് ബോക്സ് വരും. ആ ടെക്സ്റ്റ് ബോക്സിൽ നമ്മൾ ഒ ടി പി എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഈ പേജിൽ എത്തും. ഇതാണ് രജിസ്ട്രേഷന്റെ പേജ്. ഓക്കെ, വളരെ എളുപ്പമാണ്. പല ഓർഗനൈസേഷൻസും പല പ്രൈവറ്റ് ഏജൻസീസും ഇതിന് ഫില്ല് ചെയ്യുന്നതിന് അല്ലെങ്കിൽ എം എസ് എം ഇ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതിന് ക്യാഷ് വാങ്ങുന്നുണ്ട്. ബട്ട് അത് അവരുടെ സർവീസിന് അവർ വാങ്ങുന്നതാണ്, നമുക്കറിയാത്തതുകൊണ്ടാണ്. പക്ഷെ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ ഫില്ല് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അപ്പൊ വളരെ ഈസി ആയിട്ടുള്ള ഒരു ഫോമാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഫില്ല് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് സോഷ്യൽ കാറ്റഗറിയാണ്. അപ്പൊ നിങ്ങൾ ഏത് സോഷ്യൽ കാറ്റഗറിയാണ്, അത് ബിസിനസ് ഓണർ, ഏത് സോഷ്യൽ കാറ്റഗറി ആണോ ആ കാറ്റഗറി ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാനിവിടെ ജനറൽ ക്ലിക്ക് ചെയ്തു. ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഫോർമേഷൻസ് എല്ലാം ഫേക്ക് ആണ്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം ചെയ്യുകയാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ പെർപ്പസിന് വേണ്ടി മാത്രമാണ്. ഓക്കെ, സോ അടുത്ത ജെൻഡർ, ജെൻഡർ ക്ലിക്ക് ചെയ്യുന്നു. അതേപോലെ നിങ്ങളെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണോ അല്ലേ എന്നുള്ളത്, ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ ആണ് എന്ന് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നോ എന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തത് നെയിം ഓഫ് ദ എന്റർപ്രൈസ് ആണ്, അത് നിങ്ങളുടെ ബിസിനസിന്റെ പേര്, നിങ്ങളുടെ ബിസിനസിന്റെ പേര് എന്താണോ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എന്റെ ബിസിനസിന്റെ പേര് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, ഇനി ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ, ഇവിടെയാണ് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നത്. പക്ഷെ ഇത് വലിയ കാര്യമല്ല. അപ്പൊ ഇത്രയും ടൈപ്പിലുണ്ട് ഓർഗനൈസേഷൻ, ഇതിൽ നിങ്ങളുടെ ഏത് തരത്തിലുള്ള ഓർഗനൈസേഷൻ ആണ്. അപ്പൊ ടൈപ്പ് ഓഫ് ഓർഗനൈസേഷനിൽ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ഏത് ടൈപ്പിലുള്ള ഓണർഷിപ്പ് ആണ്. അതായത് നിങ്ങൾ ബിസിനസ് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ രണ്ടോ അതിൽ കൂടുതൽ ആൾക്കാർ ഒന്നു ചേർന്നുകൊണ്ട് ചെയ്യുന്ന ബിസിനസ് ആണോ, അതോ നിങ്ങൾ കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ട്, അതായത് പത്തോ അതിൽ കൂടുതൽ ആൾക്കാർ ഒരുമിച്ച് വന്നുകൊണ്ട് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നതാണോ, അതൊരു പ്രൈവറ്റ് കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നതാണോ, പബ്ലിക് കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ആണോ. ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ പാർട്ട്ണർഷിപ്പിന് ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, അതിൻ്റെ ലയബിലിറ്റി അൺലിമിറ്റഡ് ആയിരിക്കും. ഓക്കെ, ഈ ലിമിറ്റഡ് ലയബിലിറ്റി, പക്ഷേ ഈ കമ്പനീസിന്റെ ലയബിലിറ്റി ലിമിറ്റഡും ആയിരിക്കും. ഇത് ഒരു പാർട്ട്ണർഷിപ്പിനുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്, ഇത് ലയബിലിറ്റി അൺലിമിറ്റഡ് ആവുന്നുള്ളത്. അപ്പൊ ഈ രണ്ട് ഫീച്ചേഴ്സ്, അതായത് കമ്പനീന്റെ ലയബിലിറ്റി ലിമിറ്റഡും പാർട്ട്ണർഷിപ്പിന്റെ അൺലിമിറ്റഡും, അപ്പോൾ അത് പാർട്ട്ണർഷിപ്പിൽ നമ്മളൊരു പുതിയ ഫോം ഓഫ് പാർട്ട്ണർഷിപ്പിലേക്ക് വന്നു, അതാണ് ഈ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്. ഇതിൽ രജിസ്റ്റർ LLP രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലയബിലിറ്റി എന്തായിരിക്കും, ജസ്റ്റ് ലൈക്ക് കോർപ്പറേറ്റ് കമ്പനീസ്, അതും ലിമിറ്റഡ് ആവും. അതേപോലെ തന്നെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ കൂട്ടായ്മകൾ ഉണ്ടാവും, ഈ അയൽക്കൂട്ടം, അതേപോലെ തന്നെ കുടുംബശ്രീ ഒക്കെ, ഇതൊക്കെയാണ് സെൽഫ്. അപ്പൊ ഇതിൽ ഏത് തരത്തിലാണോ നിങ്ങളുടെ ബിസിനസ് ഓർഗനൈസേഷൻ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണെങ്കിൽ സോൾ പ്രോപ്പർട്ടിഷിപ്പ്, അല്ലെങ്കിൽ പ്രൊപ്രൈറ്ററി സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ഹിന്ദു അൺഡിവൈഡഡ്, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ നിങ്ങളുടെ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി എടുത്തുകൊണ്ട് നിങ്ങൾ ഫാമിലി മെമ്പേഴ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് ആണെങ്കിൽ അതിന് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ക്ലിക്ക് ചെയ്യുക, പാർട്ട്ണർഷിപ്പ് ക്ലിക്ക് ചെയ്യാം, അത് നിങ്ങൾ ഏത് ഫോമാണോ അതിനനുസരിച്ച് ക്ലിക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കും. അപ്പൊ ഞാനിവിടെ പ്രൊപ്രൈറ്ററി ആണ്, ഒറ്റക്കാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒറ്റക്കാണ് എല്ലാം ഓർഗനൈസ് ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത്, അതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ ഒറ്റക്കാണ്, അതിനെ കൊണ്ട് നടക്കുന്ന ഒറ്റക്കാണ്, അതിന്റെ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ പ്രൊപ്രൈറ്ററി. ഇനി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഒന്നോ അതിൽ കൂടുതൽ ആൾക്കാരാണെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ എടുക്കാം. പിന്നെ നിങ്ങളുടെ പാൻ നമ്പർ ക്ലിക്ക് ചെയ്യുക. അപ്പൊ പാൻ നമ്പർ ഞാനിവിടെ റിയൽ അല്ല തരുന്നത്, അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ കറക്റ്റ് ആയിട്ടുള്ള പാൻ നമ്പർ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത നിങ്ങളുടെ ലൊക്കേഷൻ അഡ്രസ്, വെരി ഇമ്പോർട്ടൻറ്റ്, നിങ്ങളുടെ ഓർഗനൈസേഷൻ്റെ അഡ്രസ്. ഇപ്പോൾ ഓർഗനൈസേഷൻ്റെ അഡ്രസ്സ് എന്ന് പറയുമ്പോൾ പേടിക്കൊന്നും വേണ്ട, എം എസ് എം ഇ ആണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷെഡ് പോലെ കെട്ടിയിട്ട് ചെയ്യുമായിരിക്കും, നിങ്ങളുടെ വീട്ടിൽ തന്നെയായിരിക്കും. അപ്പം എന്തായാലും അതിൻ്റെ അഡ്രസ്സ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാം. അപ്പം ഞാനിവിടെ എങ്ങനെ അഡ്രസ്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ അഡ്രസ്സ്, അപ്പോൾ ഫോർ എക്സാമ്പിൾ റൂം 003, നിങ്ങൾ നിങ്ങളെ കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സ് കൊടുക്കുക. അതേപോലെ തന്നെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, കേരള. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ പേര്, ബിൽഡിങ്ങിന്റെ പേര്, ലൊക്കാലിറ്റി,
അതേപോലെ നിങ്ങളുടെ പിൻ നമ്പർ ഇതൊക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യണം. കാരണം ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഡിസ്ട്രിക്റ്റ്, നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണുള്ളത്. ഞാൻ കാലിക്കറ്റ് ആണ്, കാലിക്കറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇനി അതേപോലെ തന്നെ നിങ്ങൾ ഒഫീഷ്യൽ അഡ്രസ്, സോറി, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ആഡ് പ്ലാന്റ് കൊടുക്കണം. അപ്പോൾ ആഡ് പ്ലാന്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇനി വീണ്ടും പുതിയ പ്ലാന്റ് ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും ആഡ് മോർ പ്ലാന്റ് കൊടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്തോ ബ്ലാങ്ക് ആവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കൂടുതൽ പ്ലാന്റുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീണ്ടും ആഡ്, അപ്പോൾ നിങ്ങൾ വീണ്ടും ആഡ് മോർ പ്ലാന്റ്സ് കൊടുക്കുക. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റും. എനിക്ക് ഒന്നേ ഉള്ളൂ, അതിനുകൊണ്ട് ഞാൻ ഒന്ന് മാത്രം ചെയ്യുന്നു. ഇനി അഡീഷണൽ ആയിട്ടുള്ളവർക്ക് അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഓഫീസ് അഡ്രസ്സ്, ഓഫീസ് അഡ്രസ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഓഫീസസ് ഉണ്ടാവില്ല, നിങ്ങൾ വീടിനേക്ക് ഓഫീസ്. അപ്പോൾ ആ ഒഫീഷ്യൽ അഡ്രസ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അഡ്രസ്സ് തന്നെ ഇവിടെ കൊടുക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ പിൻകോഡ്സ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫോൺ നമ്പർ, നിങ്ങളുടെ ഒഫീഷ്യൽ ഫോൺ നമ്പർ ഏതാണോ ആ ഫോൺ നമ്പർ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ നിങ്ങളുടെ ഇമെയിൽ ഐ ഡി, ഇമെയിൽ ഐ ഡി നിങ്ങളുടെ ഓർഗനൈസേഷൻ്റെ ഇമെയിൽ ഐ ഡി ആണ് വേണ്ടിയത്. ഇനി ഓർഗനൈസേഷൻ ഇല്ല, നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ഐ ഡി തന്നെയാണ് ഓർഗനൈസേഷൻ്റെ കാര്യങ്ങളും ചെയ്യുന്നതെങ്കിൽ ആ ഇമെയിൽ ഐ ഡി നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ ഐ ഡി എന്താണോ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് ഓഫ് ബിസിനസ്, ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് ഓഫ് ബിസിനസ് എന്ന് വെച്ചാൽ എന്നാണ് നിങ്ങൾ ബിസിനസ് തുടങ്ങിയത്, അപ്പോൾ ബിസിനസ് തുടങ്ങിയ ഡേറ്റ് ഓർമ്മിച്ചെടുക്കുക. എന്നിട്ട് അത് ഏത് ഇയറിലാണോ നോക്കുക. എന്നിട്ട് ആ ഇയറിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അത് ഏത് ഇയറിലാണ്. അടുത്തത് പ്രീവിയസ് EMI EM2 എന്ന് വെച്ചാൽ നിങ്ങൾ ഇതിന്റെ മുൻപേ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നാണ്. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രീവിയസ് UAP എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ നിങ്ങളുടെ പ്രീവിയസ് രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയ ഉദ്യോഗ ആധാർ നമ്പർ നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടി വരും. ബട്ട് ഇല്ലെങ്കിൽ നോട്ട് അപ്ലിക്കബിൾ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഒരു ഫോർമാലിറ്റിയും ഇല്ല, അവിടെ നിങ്ങൾ ആ നമ്പർ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്തത് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് IFSC കോഡ്, നിങ്ങളുടെ ബാങ്കിൻ്റെ, അതേപോലെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, പിന്നെ ഉള്ള അടുത്ത കൺഫ്യൂഷൻ വരുന്ന ഏരിയ ആണ് നിങ്ങൾ ഇത് വരുന്നത്. വെരി ഇമ്പോർട്ടൻറ്റ് മേജർ ആക്ടിവിറ്റി ഓഫ് യൂണിറ്റ്, ഇവിടെയാണ് ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരുന്നത്. നിങ്ങൾ ഏത് തരത്തിലുള്ള ബിസിനസ് യൂണിറ്റ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പം മാനുഫാക്ചറിങ് സെക്ടറിലാവാം, അല്ലെങ്കിൽ സർവീസ് സെക്ടറിലാവാം. ഈ രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്. മാനുഫാക്ചറിങ് സെക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഇൻപുട്ട് എടുത്ത് റോ മെറ്റീരിയൽ എടുത്തുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ മാനുഫാക്ചറിങ് എന്ന് പറയുന്നത്. ഇനി സർവീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രൊഡക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല, പകരം ആൾക്കാർക്ക് സർവീസസ് കൊടുക്കാം, ലൈക്ക് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ട്യൂഷൻ സെൻറ്റേഴ്സാണ്. ഓക്കെ, അപ്പോൾ എൻ്റെത് ഒരു, അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ സർവീസോ മാനുഫാക്ചറിങ്ങോ സെലക്ട് ചെയ്യാം. എൻ്റെത് ഒരു സർവീസ് ആണ്, ബട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി, മാനുഫാക്ചറിംഗ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി മാനുഫാക്ചറിങ് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചത്. അപ്പോൾ മാനുഫാക്ചറിങ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി നമ്മുടെ ഏത് തരത്തിലുള്ള മാനുഫാക്ചറിങ് ആണ്. മാനുഫാക്ചറിങ് തന്നെ പലതരത്തിലുണ്ട്, പലതരത്തിലുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന MSMEs ഉണ്ട്. ചിലപ്പോൾ പ്ലാസ്റ്റിക് പ്രൊഡക്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നത് ഫുഡ് ഐറ്റംസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നത് കേക്ക് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നത് പെൻസിൽസ് ആയിരിക്കാം, ചിലപ്പോൾ ഷാംപു ആയിരിക്കാം, സോപ്പ് ആയിരിക്കാം, ഇങ്ങനെ അല്ലെങ്കിൽ ഗിഫ്റ്റ് പ്രൊഡക്ട്സ് ആയിരിക്കും, ഇങ്ങനെ പലതരത്തിലുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിനെയും ക്ലാസിഫൈ ചെയ്തിട്ട് നമ്മളൊരു കോഡ് കൊടുത്തിട്ടുണ്ട്. ആ കോഡ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. ആ കോഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ, നിങ്ങൾ ഏതാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഫസ്റ്റ് രണ്ട് വേർഡ്, ഫോർ എക്സാമ്പിൾ ഫുഡ് പ്രൊഡക്ട്സ് ആണ്. അപ്പൊ അതിന്റെ ഒരു ഫസ്റ്റ് രണ്ട് ലെറ്റേഴ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻസ് വരും, ഏത് തരത്തിലുള്ള ഫുഡ് പ്രൊഡക്ട്സ് ആണ്, ബേബി ഫുഡ് പ്രൊഡക്ട്സ് ആണോ അതോ അതർ ഫുഡ് പ്രൊഡക്ട്സ് ആണോ എന്നുള്ളത്, നിങ്ങൾ ഇവിടെ പപ്പറ്റ്സ് ആണോ, അതായത് പപ്പടങ്ങളാണോ എന്നുള്ള എല്ലാ ഓപ്ഷൻസും, പലതരത്തിലുള്ള ഓപ്ഷൻസ് ഇവിടെ വരും. അപ്പം നമ്മളിത് എന്തായാലും ഇതിൽ ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യും, അതിനനുസരിച്ചുള്ള നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഫുഡ് അല്ല, എന്താ നിങ്ങൾ സോപ്പാണ് മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സോപ്പ് അല്ലെങ്കിൽ ഷുഗർ ഐറ്റംസ് ആണ് മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അതിനനുസരിച്ച് മാനുഫാക്ചർ ഓഫ് സോപ്പ് ആൻഡ് ഡിറ്റർജൻസ്, അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കോഡ് അവിടെ വരും. അപ്പോൾ ഏത് ആണോ നിങ്ങളത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ സർവീസ് ആണ്, ഞാനിവിടെ സർവീസ് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ സർവീസ് സെലക്ട് ചെയ്യുമ്പോൾ എൻ്റെ സർവീസ് ഏതാണോ, എൻ്റെ സർവീസ് എഡ്യൂക്കേഷനിലാണ്. അപ്പോൾ എനിക്കിവിടെ ഓപ്ഷൻ വന്നു, അതിൽ ഞാൻ എഡ്യൂക്കേഷൻ ക്ലിക്ക് ചെയ്യും. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് അത് നമ്മുടെ ഇനിയും കോഡ്സ് അതിൽ എഡ്യൂക്കേഷനിൽ തന്നെ ഏത് തരത്തിലുള്ള എഡ്യൂക്കേഷനാണ്, അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന സർവീസിൽ ഏത് തരത്തിലാണ്. ഞാനിവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ എഡ്യൂക്കേഷൻ വരുന്നു. കഴിഞ്ഞിട്ട് ഏത് തരത്തിലുള്ള എഡ്യൂക്കേഷനാണ്, സപ്പോർട്ട് സർവീസ് ആണ്,
അതേപോലെ തന്നെ ഇവിടെയും എന്ത് വരും സപ്പോർട്ട് സർവീസ് മാനുഫാക്ചറിങ് ആണെങ്കിൽ അതിനനുസരിച്ച് എന്താവും ഇതിൽ ചേഞ്ചസ് ഉണ്ടാവും ഓക്കെ സോ അത് ലോഡ് ആവുകയാണ് ഓക്കെ അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആഡ് ആക്ടിവിറ്റി കൊടുക്കുക രജിസ്റ്റർ ആയിട്ടില്ല ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക ആഡ് ആക്ടിവിറ്റി കൊടുക്കുക അപ്പൊ നമ്മുടെ ആക്ടിവിറ്റി ഇവിടെ ആഡ് ആക്ടിവിറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ആക്ടിവിറ്റി ആഡ് ആയി കഴിയും ഇനി നമുക്ക് കൂടുതൽ തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക ആഡ് മോർ ആക്ടിവിറ്റീസ് കൊടുക്കുക അപ്പൊ ഈ കോളംസ് ഒക്കെ ബ്ലാങ്ക് ആവും നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ അഡീഷണൽ ആക്ടിവിറ്റിനെ നിങ്ങൾക്ക് നേരത്തെ പോലെ തന്നെ ആഡ് ഓൺ ചെയ്യാം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പേഴ്സൺസ് എംപ്ലോയിഡ് നിങ്ങൾ എത്ര പേരെ എംപ്ലോയ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഡീറ്റെയിൽ പ്രൊവൈഡ് ചെയ്യുക എത്ര ആൾക്കാരാണോ നിങ്ങൾ എംപ്ലോയ് ചെയ്യുന്നത് ആ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുക അതേപോലെ തന്നെ അതിപ്പോ സേ 5 ആണ് 5 പ്രൊവൈഡ് ചെയ്യുക നിങ്ങളുടെ എംപ്ലോയീസ് ആണ് നിങ്ങളെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ നിങ്ങളുടെ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണമാണ് അടുത്തത് ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു എങ്ങനെയാണ് മൈക്രോ സ്മോൾ അല്ലെങ്കിൽ മീഡിയം എന്റർപ്രൈസ് ആവുന്നത് അപ്പൊ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഇൻ പ്ലാന്റ് ആൻഡ് മെഷീനറി എത്ര നിങ്ങൾ എത്ര പൈസ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അപ്പൊ അതിൽ എന്തായാലും നിങ്ങൾ 1 ലാഖിന്റെ മേലെ എഴുതണം 1 ലാഖിന്റെ താഴേക്കുള്ള ഫിഗേഴ്സ് ലാക്സിലാണ് എഴുതേണ്ടത് ലാക്സിലാണ് എഴുതേണ്ടത് അതിനെ കൊണ്ട് തന്നെ നിങ്ങൾ 1 ലാഖിന്റെ മേലേക്കുള്ള ഫിഗേഴ്സ് എഴുതും ഓക്കെ അപ്പൊ ഇതിൽ എന്ത് പോയില്ല 0 point something ഇതിൻ്റെ അകത്ത് പോയില്ല ഓക്കെ ഓക്കെ amounts in lakhs ലാണ് എഴുതേണ്ടത് ഓക്കെ അടുത്തത് ഇതേപോലെ തന്നെ നിങ്ങൾ ആ എമൗണ്ട് ഫിക്സ് ചെയ്യാ സേ പുട്ട് ഇൻ 10 lakhs അടുത്തത് നിങ്ങൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഈ ഈ റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്യണം നമ്മൾ ഈ ഇൻഫോർമേഷൻ ഒക്കെ കൊടുക്കുന്നു എന്ന് പറഞ്ഞ റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്യണം ആൻഡ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക സബ്മിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങളോട് ഈ സബ്മിറ്റ് ചെയ്ത ഇൻഫോർമേഷൻ ഒക്കെ ഫൈനൽ ആണോ ക്ലിയർ ആണോ എന്ന് ചോദിച്ച ഒരു മെനു ബാർ വരും വീണ്ടും നിങ്ങൾക്കൊരു ഓക്കെ അപ്പോൾ നമ്മൾ ആ പ്ലാറ്റ്ഫോമിന് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ആദ്യം നമുക്ക് ഒരു ഞാൻ പറഞ്ഞൊരു ടെക്സ്റ്റ് ബാർ വരുന്നു പറഞ്ഞു ആ ടെക്സ്റ്റ് ബാറിൽ നമുക്ക് വീണ്ടും നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും OTP വരുന്നത് നിങ്ങളുടെ OTP ക്ലിക്ക് ചെയ്യുക അതേപോലെ തന്നെ ഒരു സെക്യൂരിറ്റി കോഡ് ഉണ്ടാവും ആ സെക്യൂരിറ്റി കോഡും ക്ലിക്ക് ചെയ്യുക അപ്പോൾ എന്നിട്ട് വീണ്ടും ഫൈനൽ സബ്മിഷൻ ബട്ടൺ അമർത്തുക ഫയൽ സബ്മിഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങളോട് ചോദിക്കും ഈ ഇൻഫോർമേഷൻ ഒക്കെ ക്ലിയർ ആണോ എന്ന് ചോദിക്കും അപ്പോൾ നിങ്ങൾ ക്ലിയർ ആണെങ്കിൽ കാരണം ഇതിനി യെസ് അമർത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ അത് യെസ് അമർത്തുക എല്ലാം ക്ലിയർ ആണെങ്കിൽ യെസ് ക്ലിക്ക് ചെയ്യുക യെസ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വരും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരും ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കൂടി അവൈലബിൾ ആയിരിക്കും രജിസ്റ്റർ MSME എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒരു ഗ്രീൻ ടാബിൽ അവൈലബിൾ ആയിരിക്കും ആ ഗ്രീൻ ടാബ് ക്ലിക്ക് ചെയ്യുക ഗ്രീൻ ടാബ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ എടുത്തും ഇതാണ് നിങ്ങളുടെ ഉദ്യോഗാധാർ ഓക്കെ ഇതിൽ നിങ്ങളുടെ ഉദ്യോഗാധാർ നമ്പർ ഇവിടെ ഉണ്ടാവും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാവും ഇതാണ് നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ് ഓക്കെ വളരെ സിമ്പിൾ ആണ് ഓക്കെ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മേലെ പറഞ്ഞ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക് നോർമലി ഡൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ സെലക്ട് ചെയ്യാനും അതേപോലെ തന്നെ മേജർ ആക്ടിവിറ്റി ഓഫ് യൂണിറ്റ് സെലക്ട് ചെയ്യാനാണ് അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെ ഇൻഫോർമേഷൻ പറഞ്ഞു തരാം ഓക്കെ താങ്ക് യു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം താങ്ക് യു